ഹായ് ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, ആറാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം ക്ലാസ്സിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലെ വർക്ക്ഷീറ്റ് എല്ലാവരും പൂർത്തിയാക്കിയോ? ടീച്ചർക്ക് അയച്ചു കൊടുത്തോ എല്ലാവരും? ഹായ്, എല്ലാവരും നല്ല കുട്ടികളാണല്ലോ. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെ പാഠങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കാം. പഴയകാല കാർഷികോപകരണങ്ങൾ, ജലചക്രം, പറ, കലപ്പ, പത്തായം, നാഴി, ജൈവവളങ്ങൾ, മണ്ണിര കമ്പോസ്റ്റ്. ചിത്രത്തിൽ എന്താ കണ്ടത്? പഴയ കാല കൃഷി രീതികളല്ലേ. അതുപോലെ തന്നെ ജൈവവളം, ജൈവ കീടനാശിനി, ജൈവ മാലിന്യങ്ങൾ, ഇതെല്ലാം കണ്ടില്ലേ. എല്ലാവരും കൃഷി ചെയ്തു എന്നറിഞ്ഞതിൽ ടീച്ചർക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഈ ക്ലാസ്സിലൂടെ ഒരു ഹരിത കേരളവും ആരോഗ്യ കേരളവും കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്കും സാധിച്ചു അല്ലേ. നിങ്ങൾക്ക് കിട്ടിയ ഈ അറിവുകൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ പകർന്നു കൊടുക്കണം കേട്ടോ. ഇന്ന് നമുക്ക് പുതിയൊരു പാഠം മനസ്സിലാക്കാം. യൂണിറ്റ് 4, ഉൽപാദന പ്രക്രിയയിലൂടെ. ടീച്ചർ ഇന്ന് ഇവിടെ ചില സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ഇത് അറിയാമോ? എന്താ? ഹാൻഡ് സാനിറ്റൈസർ അല്ലേ.
ഇതിന്റെ ഉപയോഗം എല്ലാവർക്കും അറിയോ? എന്തിനാ ഇത് ഉപയോഗിക്കുന്നത്? കൈകൾ അണുവിമുക്തമാക്കാൻ അല്ലേ? എങ്ങനെയാ? ദാ ഇങ്ങനെ. നിങ്ങൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലേ ഇത്, അല്ലേ? ഇതെന്താ? ഇത് ടീച്ചർ ഉപയോഗിക്കുന്ന മാസ്ക് ആണ്. നിങ്ങൾക്കും ഇല്ലേ ഇതുപോലെ മാസ്ക്? നിങ്ങളെല്ലാവരും എങ്ങനെയാ ക്ലാസ്സുകൾ കാണുന്നത്? ഇപ്പോൾ ഓൺലൈൻ ആണ് ആയിട്ടാണല്ലേ. എങ്ങനെയാ, ഫോണിലാണോ, മൊബൈൽ ഫോണിലാണോ കാണുന്നത്? ഇതെന്താ, മൊബൈൽ ഫോൺ ആണല്ലേ. ഇതും ഒരു സാധനമാണ്. ഇതുപോലെ നമ്മൾ എന്ന് ഉപയോഗിക്കുന്ന ധാരാളം സാധനങ്ങൾ ഉണ്ട് അല്ലേ. അവ എന്തൊക്കെയാണ് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ. നമ്മൾ ഒരു ദിവസം കുറേ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പേരുകളൊക്കെ രക്ഷിതാക്കളുടെ സഹായത്തോടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്കൊരു വീഡിയോ കാണാം. എന്താ, എല്ലാവരും ഓക്കെ അല്ലേ? എന്താണ് നമ്മൾ വീഡിയോയിൽ കണ്ടത്? പറഞ്ഞോളൂ. ശരിയാണ്, എന്താണ്? പഴയകാല മനുഷ്യരാണല്ലേ. പഴയകാല മനുഷ്യരെയാണ് നമ്മൾ പൂർവികർ എന്ന് പറയുന്നത്. അവർ എവിടെയാണ് ജീവിച്ചിരുന്നത്? കണ്ടോ, ഗുഹകളിലാണല്ലേ. അവർ കായ്ക്കനികളും പഴങ്ങളുമാണ് ഭക്ഷിച്ചിരുന്നത്. കൂടാതെ കാട്ടിലെ മൃഗങ്ങളെയും വേട്ടയാടിയിരുന്നു ഭക്ഷണത്തിനായിട്ട്. ഇനി നമുക്ക് ഇന്നത്തെ ജീവിത രീതിയുടെ ഒരു വീഡിയോ കണ്ടാലോ. കാണാം. പൂർവികരുടെ ജീവിത രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് അല്ലേ നമ്മുടെ ജീവിത രീതി. മുട്ടുസൂചി മുതൽ സാറ്റലൈറ്റ് വരെയുള്ള സാധനങ്ങൾ നമ്മുടെ ഉപയോഗത്തിനായി ഉൽപാദിപ്പിക്കപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞവയെല്ലാം സാധനങ്ങളാണ്. സാധനങ്ങളുടെ പ്രത്യേകത എന്താ? നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ളവയാണ് അല്ലേ. അവയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാധനങ്ങൾ എന്ന് പറയുന്നത്. കാണാനും തൊട്ടുനോക്കാനും ആവശ്യത്തിന് ഉപയോഗിക്കാനും കഴിയുന്ന വസ്തുക്കളാണ് സാധനങ്ങൾ. അപ്പോഴെന്താ സാധനങ്ങൾ എന്ന് മനസ്സിലായോ? ടീച്ചറുടെ കൂടെ ഒന്ന് പറഞ്ഞെല്ലാവരും. കാണാനും തൊട്ടുനോക്കാനും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും കഴിയുന്ന വസ്തുക്കളാണ് സാധനങ്ങൾ. വെരി ഗുഡ്, എല്ലാവരും പറഞ്ഞല്ലോ. കൂട്ടുകാരെല്ലാവരും നേരത്തെ കുറെ സാധനങ്ങളുടെ പേരുകൾ എഴുതിയല്ലേ. അവയുടെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. എന്താ ഇതെന്താ? പേന അല്ലേ. ഇതെന്താ? കാണാൻ പറ്റുന്നുണ്ട്, തൊട്ടുനോക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിനൊരു ഉപയോഗം കൂടി ഉണ്ട്. എന്താ? നമുക്ക് ആവശ്യത്തിന് എഴുതാൻ സാധിക്കും അല്ലേ. എഴുതാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതെന്താ? പേന ഒരു സാധനമാണ്. മനസ്സിലായോ? എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ. ടീച്ചറുടെ കയ്യിൽ എന്താ? ബോളല്ലേ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമാണല്ലേ. ഇതിനെന്താ പ്രത്യേകത? കാണാനും തൊട്ടുനോക്കാനും ആവശ്യത്തിന് കളിക്കാനും നമുക്ക് സാധിക്കുന്നു അല്ലേ. നിങ്ങൾക്ക് എവിടെ നിന്നാ ബോൾ കിട്ടിയത്? ആരാ വാങ്ങി തന്നത്? അച്ഛനാണോ? അല്ല, മോനാരാ തന്നത്? ഗിഫ്റ്റായി കിട്ടിയതാണെന്നോ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ബോൾ എവിടെ നിന്നാണ് വാങ്ങിയത്? കടയിൽ നിന്നാണല്ലേ. കടയിൽ കുറെ സാധനങ്ങളുണ്ട് അല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ.
അതൊക്കെ അവിടെ എത്തുന്നത് എവിടെ നിന്നാണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? കൂട്ടുകാരെ, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുവാനും അവ കടകളിൽ എത്തിക്കാനും ധാരാളം ആളുകൾ വേണം. ഇങ്ങനെ ഇവർ ചെയ്യുന്നത് സേവനങ്ങളാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നാം ധാരാളം സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു അല്ലേ? ഈ സേവനങ്ങൾ നമുക്ക് എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നത് നോക്കാം. വിദ്യാലയം, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്, മാർക്കറ്റ്. വിദ്യാലയം. ആശുപത്രി. മാർക്കറ്റ്. പോലീസ് സ്റ്റേഷൻ. പോസ്റ്റ് ഓഫീസ്. വ്യാപാര സ്ഥാപനങ്ങൾ. സേവനങ്ങൾ ലഭിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? ഇവിടെയൊക്കെ സേവനങ്ങൾ നൽകുന്നത് ആരാ? വിദ്യാലയത്തിൽ ആരാണ് സേവനം നൽകുന്നത്? അധ്യാപകരാണല്ലേ. ആശുപത്രിയിലോ? ഡോക്ടർമാരും നഴ്സുമാരും. അങ്ങനെയെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ആരാ സേവനം നൽകുന്നത്? പോലീസുകാരനാണല്ലേ. പോസ്റ്റ് ഓഫീസിലോ? പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ്മാനാണ് സേവനം നൽകുന്നത്. ഇങ്ങനെ നമുക്ക് ഒരുപാട് സ്ഥലത്തുനിന്ന് ഒരുപാട് സേവനങ്ങൾ ലഭിക്കുന്നുണ്ട്. വിദ്യാലയത്തിൽ സേവനം നൽകുന്നത് അധ്യാപകർ. പോലീസ് സ്റ്റേഷനിൽ സേവനം നൽകുന്നത് പോലീസ്. ആശുപത്രിയിൽ സേവനം നൽകുന്നത് ഡോക്ടർ, നഴ്സുമാർ. പോസ്റ്റ് ഓഫീസിൽ സേവനം നൽകുന്നത് പോസ്റ്റ്മാൻ. സേവനം നൽകുന്ന ഒരുപാട് വ്യക്തികളെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? ആരൊക്കെയാണ് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. വിദ്യാലയം, അധ്യാപകർ, പോലീസ് സ്റ്റേഷൻ, പോലീസ്, ആശുപത്രി, ഡോക്ടർ, നഴ്സ്, പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ്മാൻ. ഇതുപോലെ സേവനം നൽകുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും രക്ഷിതാക്കളുടെ സഹായത്തോടെ നിങ്ങളുടെ നോട്ട്ബുക്കിൽ കുറിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ നമ്മൾ സാധനങ്ങളും സേവനങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി അല്ലേ? ഓരോ ദിവസവും നമ്മൾ ഒരുപാട് സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നുണ്ട് അല്ലേ? ഓരോ ദിവസവും നമുക്കുള്ള ആവശ്യങ്ങളാണോ പിറ്റേ ദിവസത്തെ ആവശ്യങ്ങൾ? ഇന്നത്തെ ആവശ്യമല്ല നാളത്തേത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളും സേവനങ്ങളും ആവശ്യമായി വരുന്നുണ്ട്. നമുക്ക് പല പല ആവശ്യങ്ങളാണ് ഓരോ ദിവസവും ഉള്ളത് അല്ലേ? ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് നമുക്ക് സേവനങ്ങൾ, സാധനങ്ങൾ എന്നിവ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതില്ലേ? മനുഷ്യന്റെ ആവശ്യത്തിനായി സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കപ്പെടുന്നതിനെയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ആവശ്യത്തിനായി സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കപ്പെടുന്നതിനെയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. അപ്പോഴെന്താണ്? മനുഷ്യർക്ക് ആവശ്യമായ പല സാധനങ്ങളും ലഭ്യമാകണമെങ്കിൽ എന്ത് വേണം? ഉൽപാദനം നടക്കണം അല്ലേ? അപ്പോൾ എന്താണ് ഉൽപാദനം? കൂട്ടുകാരൊന്ന് പറഞ്ഞു നോക്കൂ. മനുഷ്യന്റെ ആവശ്യത്തിനായുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കപ്പെടുന്നതിനെയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. എന്താണ് ഉൽപാദനം എന്ന് മനസ്സിലായല്ലോ. ഉൽപാദനം നടന്നാൽ എന്ത് ലഭിക്കും? ഉൽപ്പന്നം ലഭിക്കും അല്ലേ? എന്താ എല്ലാവരും കൂടി ഒന്ന് പറഞ്ഞേ. ഉൽപാദനം നടന്നാൽ ഉൽപ്പന്നം ലഭിക്കുന്നു. ഇവയെല്ലാം എന്താണ്? ഉൽപ്പന്നങ്ങളാണ് അല്ലേ? ഇവയെല്ലാം ഉൽപ്പന്നങ്ങളാണ്, പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ. ഇവ എല്ലാം ഉൽപാദിപ്പിച്ചതാണ്. ബോള്, മാസ്ക്, സാനിറ്റൈസർ, ഫോൺ, പേന, നോട്ട്ബുക്ക്, ഇവയെല്ലാം ഉൽപ്പന്നങ്ങളാണ്. ഇതുവരെ നിങ്ങളുടെ സ്കൂളിൽ കാണുന്ന ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും മറന്നോ സ്കൂളിൽ പോകാതിരുന്നിട്ട്? എന്തൊക്കെയാ പറയാം? ബെഞ്ച്, ഡെസ്ക്, ബ്ലാക്ക് ബോർഡ്, പിന്നെ ചോക്ക്, നോട്ട്ബുക്ക്, ഇവയെല്ലാം ഉൽപ്പന്നങ്ങളാണ് അല്ലേ? ഇതുപോലെ നിങ്ങൾ ചുറ്റുപാടും നോക്കി
ഉൽപ്പന്നങ്ങളുടെ ലിസ്റ്റ് ഒന്ന് തയ്യാറാക്കുമല്ലോ. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. കൃഷി ചെയ്യുന്നതിനായി ആദ്യം നമ്മൾ നിലമൊരുക്കണം. നിലമൊരുക്കാൻ ആദ്യകാലങ്ങളിൽ കാളകളെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ട്രാക്ടറാണ് ഉപയോഗിക്കുന്നത്. തുടർന്ന് വിത്ത് വിതയ്ക്കുന്നു. മേന്മയേറിയ വിത്തുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ശേഷം നമ്മൾ ഞാറ് നടുന്നു. വിത്തുകളിൽ നിന്നും മുളച്ച തൈകൾ അല്ലെങ്കിൽ ഞാറ് വളരാൻ പാകത്തിന് നിരനിരയായി നടുന്നു. ഞാറ് വളരുന്നതിനനുസരിച്ച് പുല്ലുകളും കൂടെ വളരും. നെൽച്ചെടി നന്നായി വളരുന്നതിന് ആവശ്യമില്ലാത്ത പുല്ലുകൾ അല്ലെങ്കിൽ കളകൾ പറിച്ചു കളയണം. ആവശ്യമായ വെള്ളവും വളവും നൽകണം. ഇതിനു ശേഷം നെൽക്കതിർ വളരുന്നു. വളർന്ന നെൽക്കതിർ പാകമാകുമ്പോൾ നെൽച്ചെടി സ്വർണ്ണ നിറത്തിലാകുന്നു. അപ്പോൾ നമ്മൾ നെല്ല് കൊയ്തെടുക്കുന്നു. എല്ലാവരും ചിത്രം ശ്രദ്ധിച്ചില്ലേ? എന്തൊക്കെയാണ് ചിത്രത്തിൽ കണ്ടത്? നെല്ല് എന്ന ഉൽപ്പന്നം രൂപപ്പെടുന്ന വിവിധ ഘട്ടങ്ങളാണല്ലേ, എന്തൊക്കെയാണത്? നിലമൊരുക്കൽ, വിത്തുവിതയ്ക്കൽ, ഞാറുനടീൽ, കള പറിക്കൽ, വളം വിതറൽ, കറ്റമെതിക്കൽ, നെല്ല് ശേഖരിക്കൽ. നെല്ല് എന്ന ഉൽപ്പന്നം രൂപപ്പെടുന്ന വിവിധ ഘട്ടങ്ങൾ നാം കണ്ടു അല്ലേ. ഉൽപാദനത്തിൽ ഏതൊക്കെ ഘടകങ്ങളുണ്ട് ശ്രദ്ധിച്ചോ? ഉൽപാദനത്തിൽ ഏതൊക്കെ ഘടകങ്ങളുണ്ട്? തൊഴിലാളികൾ, പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത വസ്തുക്കൾ. എല്ലാവരും ടീച്ചറുടെ കൂടെ ഒന്ന് പറഞ്ഞേ, എന്തൊക്കെയാ? തൊഴിലാളികൾ, പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത വസ്തുക്കൾ. തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ആരാ? പണിയെടുക്കുന്ന ആളുകൾ അല്ലേ. പ്രകൃതി വിഭവങ്ങളോ? കാറ്റ്, ജലം, പ്രകാശം, ഇതെല്ലാം പ്രകൃതി വിഭവങ്ങളാണ്. മനുഷ്യനിർമ്മിത വസ്തുക്കളോ? എന്താ? യന്ത്രങ്ങൾ, വളം, ഇതെല്ലാം മനുഷ്യനിർമ്മിത വസ്തുക്കളാണ്. ഇവയെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ എന്തുകൊണ്ട് നടക്കുകയുള്ളൂ, ഉൽപാദനം നടക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഉൽപാദന ഘടകങ്ങൾ? നമുക്കൊന്നുകൂടി പറയാം. എന്തൊക്കെയാണ്? തൊഴിലാളികൾ, പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത വസ്തുക്കൾ. ഒന്നുകൂടി പറഞ്ഞു എല്ലാവരും. തൊഴിലാളികൾ, പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത വസ്തുക്കൾ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ്? സാധനം, സേവനം, ഉൽപാദനം അല്ലേ. സാധനം എന്താണ്? കാണാനും തൊട്ടുനോക്കാനും ഉപയോഗിക്കാനും വരുന്ന വസ്തുക്കളെയാണ് സാധനം എന്ന് പറയുന്നത്. സേവനം എന്ന് പറഞ്ഞാൽ എന്താ? സേവനം കാണാനോ തൊട്ടുനോക്കാനോ പറ്റുമോ? ഇല്ല അല്ലേ. സേവനം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായി നമ്മൾ ഉപയോഗിക്കുന്നു. സേവനങ്ങൾ ലഭിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പരിചയപ്പെട്ടു അല്ലേ. ഏതൊക്കെയാണ്? വിദ്യാലയം, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, പോസ്റ്റ് ഓഫീസ്. മനുഷ്യന് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്നതിനെയാണ് ഉൽപാദനം എന്ന് പറയുന്നത് അല്ലേ. ഉൽപാദനത്തിലൂടെ എന്താണ് കിട്ടുന്നത്? ഉൽപ്പന്നങ്ങൾ കിട്ടുന്നു. ഉൽപാദനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? പറയൂ, ടീച്ചറുടെ കൂടെ ഒന്ന് പറയൂ. എന്തൊക്കെയാണ്? തൊഴിലാളികൾ, പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യനിർമ്മിത യന്ത്രങ്ങൾ. ഇന്നത്തെ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടമായോ? ടീച്ചർ കുറച്ച് വർക്ക്ഷീറ്റുകൾ പരിചയപ്പെടുത്തട്ടെ. പഠന പ്രവർത്തനം ഒന്ന്. വീടുകളിൽ വാങ്ങുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ പേരുകൾ എഴുതുക. പഠന പ്രവർത്തനം രണ്ട്. പാലിൽ നിന്നും നിർമ്മിക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ പേരുകൾ കണ്ടെത്തുക. എല്ലാവരും വർക്ക്ഷീറ്റുകൾ കണ്ടുവല്ലോ. ഈ വർക്ക്ഷീറ്റുകളെല്ലാം രക്ഷിതാക്കളുടെ സഹായത്തോടെ പൂർത്തിയാക്കി നിങ്ങളുടെ ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കില്ലേ? ഈ പാഠഭാഗത്തിലെ ബാക്കി ഭാഗങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.